ഇത് നമ്മുടെ ABC സ്റ്റോറിൽ നിന്ന് ഒരു കസ്റ്റമർ ടിസോയുടെ PRX Powermatic 80 ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത കളറിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കോപ്പി ഓർഡർ ചെയ്തതിന്റെ പാർസൽ അൺബോക്സിംഗ് വീഡിയോ ആണ്. മൂപ്പർക്ക് ഒറിജിനൽ കിറ്റ് ഒന്നും വേണ്ട, പകരം ബ്രാൻഡ് നെയിം ബോക്സിൽ പ്രൊട്ടക്റ്റഡ് ആയിട്ട് അയച്ചാൽ മതി എന്നായിരുന്നു റിക്വയർമെന്റ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഷിപ്പ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ PRXന്റെ പുതിയ കളർ വേരിയന്റ്. ആ ഒരു സ്കൈ ബ്ലൂവിന്റെയും വൈറ്റിന്റെയും മിക്സ് ചെയ്തിട്ടുള്ള ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഡയലാണ് ഇതിന്റേത്. ഇതിന്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സഫയർ ക്രിസ്റ്റൽ ഗ്ലാസും PVD കളർ കോട്ടിങ്ങും 904 സ്റ്റെയിൻലെസ് സ്റ്റീൽ കേസും ബ്രേസ്ലെറ്റും സെമി ക്വാളിറ്റിയിൽ വരുന്ന ടോപ്പ് ഗ്രേഡ് ഓട്ടോമാറ്റിക് മെഷീനാണ് ഇതിൽ വരുന്നത്. ഈ വാച്ചിന്റെ മെയിൻ അട്രാക്ഷൻ വൈറ്റിന്റെയും ബ്ലൂവിന്റെയും മിക്സിൽ അഥവാ ഗ്രേഡിയൻ ടൈപ്പിൽ വരുന്ന ഇതിന്റെ ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഡയൽ തന്നെയാണ്. നൈറ്റ് വിസിബിൾ നീഡിൽസും എലമെന്റ്സും കൊടുത്തു വരുന്ന ഈ വാച്ചിന്റെ ഡയലിൽ 3 o'clock പൊസിഷനിലായിട്ട് ഒരു ഡേറ്റ് വിൻഡോയും കൊടുത്തിട്ടുണ്ട്. നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള ഫസ്റ്റ് ക്വാളിറ്റി വാച്ചാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ പല ഗ്രേഡ് ക്വാളിറ്റിയിലും പല ഡയൽ കളർ കോമ്പിനേഷനിലും ഈ വാച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വാച്ചസ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ കമന്റിലുള്ള നമ്പറിലോ ബയോയിലുള്ള ലിങ്കിലോ വഴി കോൺടാക്ട് ചെയ്യാം.